ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ ടാർപ്പായ ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിച്ചു കിട്ടുള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള കെട്ടാണ് നമുക്ക്. അപ്പോൾ ഈ കെട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്ക് കെട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് വലിച്ച് ടൈറ്റാക്കി കെട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഫസ്റ്റ് നമ്മൾ ആദ്യം കെട്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരണം നമുക്ക് പിന്നെ അതിൻ്റെ ടൈറ്റ് പിന്നെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് നമ്മൾ കെട്ടുന്ന കഴിഞ്ഞ് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഈ ഷീറ്റ് ഒന്ന് വലിച്ച് കെട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കെട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതേപോലെ നമ്മൾ ഈ മരത്തിലാണ് കെട്ടുന്നത്. നമ്മൾ കെട്ടേണ്ട മരത്തിലൊന്ന് ചുറ്റുക കയറ്, എന്നിട്ട് നമ്മൾ ആ വലിയ കയറിൻ്റെ ഒന്ന് മുകളിൽ കൂടെ എടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് റൗണ്ട് ചുറ്റുക. ഓക്കെ, ഇതായിരിക്കും ഒന്ന് ചുറ്റി, ഒന്നും കൂടിയും ചുറ്റുക. എന്നിട്ട് ഇനി ബാക്കി വരുന്ന കയറിൻ്റെ ഭാഗം ജസ്റ്റ് ആ സെയിം സൈഡിൽ തന്നെ ഒരു ഹാഫ് ഇച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒരു ഹാഫ് ഇച്ച് ഇട്ട് എടുത്ത് വലിച്ച് ടൈറ്റാക്കുക കയറ്. ഓക്കെ, അത് സിമ്പിളാണ്. നമുക്കിപ്പോൾ കെട്ടുമ്പോൾ വലിച്ച് നമുക്ക് ടൈറ്റാക്കിയിട്ട് കെട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മതി. ഈ കെട്ടൊന്നും കൂടി നോക്കാം. ഇതേപോലെ തന്നെ കയറ് ചുറ്റിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടെ എടുക്കുക, എന്നിട്ട് രണ്ട് ചുറ്റി ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ ഭാഗം ജസ്റ്റ് ആ സെയിം സൈഡിൽ തന്നെ ഒരു ഹാഫ് ഇച്ച് ഇട്ട് കൊടുത്ത് ടൈറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് ടോട്ട് ലൈൻ ഹിച്ച് എന്നാണ്. അപ്പോൾ നമുക്ക് പല ആവശ്യങ്ങൾക്കും ഈ കെട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കെട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ, നമ്മളിപ്പോൾ ഇനി കെട്ടി കഴിഞ്ഞ് നമുക്ക് ആ ഷീറ്റെല്ലാം പൊന്തിക്കണമെങ്കിൽ ടൈറ്റാക്കണമെങ്കിൽ ജസ്റ്റ് ആ കയറിൻ്റെ നമ്മൾ കെട്ടിയ ഭാഗം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ഷീറ്റ് അതിന് അനുസരിച്ച് അഡ്ജസ്റ്റ് ആയി പൊന്തി വരും. ഓക്കെ, ഇനി നമുക്ക് ഇത് കുറക്കണമെങ്കിൽ കുറക്കുക, ടൈറ്റാക്കണമെങ്കിൽ ടൈറ്റാക്കുക. പക്ഷേ ആ കെട്ട് നമുക്ക് പിന്നെ മരത്തോടെ അങ്ങോട്ട് അടുത്ത് പോവില്ല. കെട്ട് കറക്റ്റ് സൈഡിൽ അവിടെ നിന്നോളും. നമ്മൾ എത്ര വലിച്ച് ടൈറ്റാക്കിയേ അത്ര അവിടെ ആ കെട്ട് അവിടെ സെറ്റായിട്ട് നിന്നോളും. ഓക്കെ, ലൂസാക്കണമെങ്കിൽ ജസ്റ്റ് അടിക്കുന്ന അവിടെ പിടിച്ച് അടിക്കാക്കിയാൽ മതി. അപ്പോൾ ഈ കെട്ട് നമുക്ക് ഇനി ആവശ്യം കഴിഞ്ഞിട്ട് അയക്കണമെങ്കിലും സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് ആ കെട്ടൊന്ന് ഇത് ലൂസാക്കുക. ജസ്റ്റ് ആ ഹാഫ് ഇച്ച് കഴിച്ചാണ്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് അയക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വലിച്ചു കെട്ടുമ്പോൾ വലിയ പ്രയാസം, നമ്മൾ വലിച്ച് ടൈറ്റാക്കിയിട്ടാണ് കെട്ടുക. അപ്പോൾ ഈ കെട്ടിൻ്റെ അതിന് ആവശ്യമില്ല. നമുക്ക് ആദ്യം സിമ്പിളായിട്ടൊന്ന് കെട്ടിയിട്ട് നമുക്ക് ആവശ്യാനുസരണം ജസ്റ്റ് ആ സൈഡ് പിന്നെ ആ കെട്ടിയ ഭാഗം അങ്ങോട്ട് നീക്കിയെടുത്താൽ ടൈറ്റ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതേപോലെ ഒന്ന് ചുറ്റിയിട്ട് മരത്തിനൊന്ന് ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് ചുറ്റി ചുറ്റുക, എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ജസ്റ്റ് അതിന് ആ സെയിം സൈഡ് കൂടെ തന്നെ എടുത്ത് ഹാഫ് ഇച്ചിട്ട് കൊടുത്താൽ മതി. സംഭവം സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ അഴ കെട്ടുമല്ലോ ഈ ഡ്രസ്സ് ഉണക്കാൻ, അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഈ കെട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് സിമ്പിളായിട്ട് കെട്ടിയിട്ട് നമുക്ക് ആവശ്യാനുസരണം പിന്നെ കെട്ട് ടൈറ്റാക്കിയ ലൂസാക്കിയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.